വിശദമായ വാർത്തകളിലേക്ക്. യു ഡി എഫിന്റെ കേരളയിൽ വിരുദ്ധ സംസ്ഥാന വ്യാപക സമരം ഇന്ന്. കേരളയിൽ വിഷയത്തിൽ ശശി തരൂർ വ്യത്യസ്ത നിലപാടെടുത്ത വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് യു ഡി എഫ് സമരം നടക്കുന്നത്. തരൂരിനോട് വിശദീകരണം തേടി വിവാദം അവസാനിപ്പിക്കാനാണ് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. പാർട്ടിയുടെ പൊതുനിലപാടിന് വിരുദ്ധമായി ശശി തരൂർ നടത്തിയ നീക്കമുണ്ടാക്കിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് യു ഡി എഫിന്റെ സമരം. തരൂരിന്റെ നിലപാട് യു ഡി എഫ് സമരത്തിന്റെ മുനയൊടിക്കാതിരിക്കാനുള്ള ജാഗ്രതയിലാണ് മുന്നണി നേതൃത്വം. ശശി തരൂരിനോട് വിശദീകരണം തേടി വിവാദം അവസാനിപ്പിക്കാനാണ് ശ്രമം. മുന്നണിയുടെ തീരുമാനത്തിന് വിരുദ്ധമായി കോൺഗ്രസ് എം പി എടുത്ത വ്യത്യസ്ത നിലപാട് ഘടകകക്ഷികൾക്കിടയിലും എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. അടുത്തിടെ സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തി പൊതുവേദികളിൽ തരൂർ എടുക്കുന്ന നിലപാടിലും ഇവർക്ക് അമർഷമുണ്ട്. കേരളയിൽ വിഷയത്തിൽ നന്ദിഗ്രാം മോഡൽ സമരം നടത്തുമെന്നാണ് യു ഡി എഫ് പ്രഖ്യാപനം. ഇതിനിടയിൽ സ്വന്തം പാളയത്തിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായമുണ്ടാകുന്നത് യു ഡി എഫ് അണികൾക്കിടയിലും ആശയക്കുഴപ്പത്തിന് ഇടവയ്ക്കുന്നുണ്ട്. യു ഡി എഫ് നടത്തുന്ന സംസ്ഥാന വ്യാപക സമരത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് ഇന്ന് എറണാകുളത്ത് നിർവഹിക്കും. സിൽവർ ലൈൻ കടന്നുപോകുന്ന 10 ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് സമരം. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലകളിലെ സമരത്തിൽ ഘടകകക്ഷി നേതാക്കളും പങ്കെടുക്കും. ന്യൂസ് 18 തിരുവനന്തപുരം. ഹൈറിസ്ക് അല്ലാത്ത രാജ്യങ്ങളിൽ നിന്നും വന്ന രണ്ടുപേർക്ക് കൂടി ഒമിക്രോൺ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജാഗ്രത കർശനമാക്കി ആരോഗ്യവകുപ്പ്. വിദേശത്തു നിന്ന് വരുന്നവർ സ്വയം നിരീക്ഷണ വ്യവസ്ഥകൾ കർശനമായി പാലിക്കണം. ഇവർ 14 ദിവസത്തേക്ക് പൊതുയിടങ്ങൾ സന്ദർശിക്കുകയോ ആൾക്കൂട്ടമുണ്ടാകുന്ന ചടങ്ങുകളിൽ സംബന്ധിക്കാനോ പാടില്ലെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. കേന്ദ്ര മാർഗനിർദ്ദേശ പ്രകാരം റിസ്ക് രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് 7 ദിവസം ക്വാറന്റൈനും 7 ദിവസം സ്വയം നിരീക്ഷണവുമാണ്. അല്ലാത്ത രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് 14 ദിവസം സ്വയം നിരീക്ഷണമാണ് ഉള്ളത്. ഹൈറിസ്ക് അല്ലാത്ത രാജ്യങ്ങളിൽ നിന്നും വന്ന 3 പേർക്കാണ് ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. സംസ്ഥാനത്ത് ഇതുവരെ ആകെ 7 പേർക്കാണ് ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. കോവിഡ് നഷ്ടപരിഹാര വിതരണം ഇഴഞ്ഞു നീങ്ങാൻ കാരണം നടപടിക്രമങ്ങളുടെ കാലതാമസം കാരണമെന്ന വിശദീകരണം. നഷ്ടപരിഹാരത്തിനായി തദ്ദേശ സ്ഥാപനങ്ങളുടെ രേഖകൾ സഹിതം വെബ്സൈറ്റിൽ അപേക്ഷിച്ചാൽ ജില്ലാ സംസ്ഥാന മേൽനോട്ട സമിതികൾ അംഗീകരിച്ചാൽ മാത്രമേ പണം അനുവദിക്കാനാകൂ. 1948 അപേക്ഷകൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയെന്നും ദുരന്ത നിവാരണ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ ആശ്രിതർക്കുള്ള ധനസഹായ വിതരണം ഇഴഞ്ഞു നീങ്ങുന്നതിനെ കഴിഞ്ഞ ദിവസം സുപ്രീംകോടതി വിമർശിച്ചിരുന്നു. 10,077 അപേക്ഷകൾ ലഭിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം വരെ 548 പേർക്ക് മാത്രമാണ് ധനസഹായം വിതരണം ചെയ്തത്. ഇതാണ് വിമർശനത്തിനിടയാക്കിയത്. നഷ്ടപരിഹാരം ലഭിക്കാൻ ആദ്യം ICMR മാതൃകയിലുള്ള മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കണം. അതിനുശേഷം തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം ദുരന്ത നിവാരണ വകുപ്പിനാണ് അപേക്ഷിക്കേണ്ടത്. ആദ്യം ജില്ലാതല സമിതി അപേക്ഷ പരിശോധിക്കും. തുടർന്ന് സംസ്ഥാനതല സമിതി പരിശോധിച്ച് അർഹരായവരെ കണ്ടെത്തും. സംസ്ഥാനതല സമിതി കൃത്യമായി ചേരാത്തതും ധനസഹായ വിതരണം വൈകാൻ കാരണമായിട്ടുണ്ട്. സംസ്ഥാന സമിതിയും പരിശോധിച്ച് നഷ്ടപരിഹാര വിതരണത്തിന് അംഗീകാരം നൽകിയ അപേക്ഷകളുടെ എണ്ണം 1,948 ദുരന്ത നിവാരണ വകുപ്പ് അറിയിച്ചു. അപേക്ഷ ലഭിച്ചാൽ 1 മാസത്തിനകം തീർപ്പാകുമെന്ന വാഗ്ദാനമാണ് അനന്തമായി നീളുന്നത്. കഴിഞ്ഞ ദിവസം വരെയുള്ള കോവിഡ് മരണങ്ങളുടെ എണ്ണം 44,000 കടന്നിട്ടുണ്ട്. ന്യൂസ് 18 തിരുവനന്തപുരം. വയനാട് കുറുക്കൻമൂലയിലെ ജനവാസ മേഖലകളിൽ ഇറങ്ങി വളർത്തുമൃഗങ്ങളെ കൊന്ന കടുവയ്ക്കായി തിരച്ചിൽ തുടരുന്നു. പയ്യമ്പള്ളി, കൊയ്യേരി മേഖലകളിൽ എവിടെയോ കടുവയുണ്ടെന്നാണ് സൂചന. ഈ പ്രദേശങ്ങളിൽ വനപാലക സംഘവും പോലീസും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കുറുക്കൻമൂലയിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളും കൂടുകളും മാറ്റിസ്ഥാപിക്കാനുള്ള നടപടികളും ഇന്നുണ്ടാകും. ജനവാസ മേഖലകളിൽ ഇന്ന് ഇറങ്ങി കടുവ കാട്ടിക്കുളം വനമേഖലയിലേക്ക് കടന്നോയെന്നും സംശയമുണ്ട്. കടുവാഭീതിയിൽ മാനന്തവാടി നഗരസഭയിലെ 8 വാർഡുകളിൽ നിരോധനാജ്ഞ തുടരുകയാണ്. കൂടുതൽ തിരച്ചിൽ സംഘങ്ങളും ഇന്ന് രംഗത്തുണ്ടാകും. ഇതിനിടെ ജില്ലയിലെത്തിയ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ സ്ഥിതിഗതികൾ വിലയിരുത്തി. വയനാട്ടിലെ വൈത്തിരിയിൽ EFL പരിഗണനയിലുള്ള ഭൂമി ആയിഷ പ്ലാന്റേഷന് വിട്ടുകൊടുത്ത സംഭവത്തിൽ അന്നത്തെ EFL കസ്റ്റോഡിയനും മുട്ടൽ കേസിൽ ആരോപണ വിധേയനായ മുൻ DFOയും പ്രതിക്കൂട്ടിൽ. മുട്ടൽ മരമുറയ്ക്ക് പിന്നാലെ ഉന്നത വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ മറ്റൊരു ഗുരുതര ക്രമക്കേടാണ് ഇപ്പോൾ പുറത്തുവന്നത്. ഉത്തരമേഖല CCF സർക്കാരിന് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് ഉന്നത വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമാക്കുന്നത്.
ഇ എഫ് എൽ പരിഗണനയിലുള്ള 35 ഏക്കർ നിബിഡവനം ആയിഷ പ്ലാന്റേഷന് വിട്ടുകൊടുത്തെന്ന വാർത്ത ഓഗസ്റ്റ് 25 ന്യൂസ് 18 പുറത്തുവിട്ടിരുന്നു. തുടർന്ന് വനംവകുപ്പ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഉത്തരമേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ഡി കെ വിനോദ് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ വ്യക്തമാക്കുന്നത്. മുൻ ഇ എഫ് എൽ കസ്റ്റോഡിയൻ പ്രദീപ് കുമാർ ഐ എഫ് എസ് മുട്ടിൽ കേസിൽ ആരോപണ വിധേയനായ മുൻ സൗത്ത് വയനാട് ഡി എഫ് ഒയും വാളയാർ പരിശീലന കേന്ദ്രത്തിലെ ഡെപ്യൂട്ടി ഡയറക്ടറുമായ പി കെ രഞ്ജിത് കുമാർ എന്നിവരുടെ പങ്ക് റിപ്പോർട്ടിലുണ്ട്. മേപ്പാടി റേഞ്ചിലെ കമ്പിക്കെട്ട് മലവാരത്തിൽ 4600 അടി ഉയരത്തിൽ അതീവ പരിസ്ഥിതി ലോല പ്രദേശത്താണ് ഭൂമി. ഇ എഫ് എൽ അഥവാ പരിസ്ഥിതി ദുർബല പ്രദേശമാക്കണമെന്നാവശ്യപ്പെട്ട് 2015 അന്നത്തെ സൗത്ത് വയനാട് ഡി എഫ് ഒ പി ധനേഷ് കുമാർ ശുപാർശ ചെയ്തത്. സമീപത്തെ ഭൂമികളെല്ലാം ഇ എഫ് എൽ ആക്കിയെങ്കിലും ആയിഷ പ്ലാന്റേഷന്റെ 35 ഏക്കർ ഭൂമി വിട്ടുകൊടുക്കുകയായിരുന്നു. ഭൂമി വിട്ടുകൊടുക്കാൻ ഈ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ വഴിവിട്ട നീക്കം നടത്തിയെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് വനംവകുപ്പ് മേധാവി സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. ഇ എഫ് എൽ പരിഗണനയിലുള്ള ഭൂമി ആയിഷ പ്ലാന്റേഷന് കൈമാറാൻ വനംവകുപ്പിൽ വൻ അട്ടിമറിയാണ് നടന്നത്. ഉന്നതരായ രണ്ട് ഉദ്യോഗസ്ഥരുടെ പങ്ക് പുറത്തു വന്നതോടെ വനംവകുപ്പ് കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. എസ് വിനേഷ് കുമാർ, ന്യൂസ് 18, കോഴിക്കോട്. പാചകവാതകത്തിന്റെയും നിത്യോപയോഗ സാധനങ്ങളുടെയും വിലക്കയറ്റം രൂക്ഷമായതോടെ സ്കൂളുകളിലെ ഉച്ചഭക്ഷണ വിതരണ പദ്ധതി പ്രതിസന്ധിയിൽ. സർക്കാർ ഗ്രാന്റിന് പുറമെ 5,000 മുതൽ 75,000 രൂപ വരെ കയ്യിൽ നിന്ന് മുടക്കിയാണ് നവംബർ മാസം കുട്ടികൾക്ക് ഭക്ഷണം നൽകാൻ കഴിഞ്ഞതെന്ന് അധ്യാപകർ ന്യൂസ് 18 പറഞ്ഞു. ഞങ്ങൾക്ക് എല്ലാ കറികളും കൊടുക്കണമെന്നുണ്ട്, പക്ഷെ വില കൂടുതലാണ്. ഓരോ ദിവസം ഓരോ കറികളാണ് കൊടുക്കുന്നത്. തോരൻ പച്ചക്കറിയൊന്നും മേടിക്കാനായിട്ട് പറ്റുന്നില്ല കുട്ടികൾക്ക്. മെനക്ക് ആഹാരം കൊടുക്കാനൊന്നും, എല്ലാവർക്കും ആഹാരം വേണം. ഇന്ന ഉള്ളതുണ്ടൊക്കെ കൊടുക്കുവാണ്. എല്ലാം പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ്. സാമ്പാറിന്റെയൊക്കെ അവസ്ഥ എന്താണ്? സാമ്പാറിന്റെ ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഓരോന്നും മേടിക്കാൻ പറ്റുന്നില്ല. തക്കാളി മേടിക്കാൻ പറ്റുന്നില്ല, മുരിങ്ങക്കോല് മേടിക്കാൻ പറ്റുന്നില്ല. 1 കിലോ തക്കാളി എടുത്തിട്ടുള്ളൂ. 3 കിലോ തക്കാളിയാണ് ഞങ്ങൾ സാമ്പാറിന് ചേർക്കുന്നത്. അത് 1 കിലോ തക്കാളിയെ ചേർത്തിട്ടുള്ളൂ. പൊള്ളുന്ന വിലക്കാലത്ത് കേരളത്തിലെ സ്കൂളുകളുടെ അടുക്കളകളിൽ നിന്നുയരുന്ന സങ്കടം പറച്ചിലുകളാണിത്. സാമ്പാറിൽ 4 കിലോ തക്കാളി ചേർക്കേണ്ടിടത്ത് 1 കിലോ മാത്രം ചേർത്തതിന്റെ സങ്കടം. അതും കുഞ്ഞുങ്ങൾക്കുള്ള കറിയാകുമ്പോൾ വിഷമം ഇരട്ടിയാണ്. പലചരക്കും പച്ചക്കറിയും കടമായെങ്കിലും വാങ്ങാം, പക്ഷേ പാചകവാതകത്തിന് രൊക്കം കാശ് കൊടുക്കണം. പാചകഗ്യാസിന്റെ അവസ്ഥ ദിവസവും വില കൂടിക്കൊണ്ടിരിക്കുവാണ്. ഭയങ്കര ഇതാണ്. കാരണം ഇപ്പൊ മറ്റേ കിച്ചൺ ഇത് ഗ്യാസിലെ വെക്കാൻ പറ്റത്തില്ല. അപ്പൊ ഗ്യാസിന്റെ ചെലവ് ഭയങ്കര കൂടുതലാണ്. വലിയ പ്രതിസന്ധി ഗ്യാസാണ്. ഒരു കുറ്റി ഗ്യാസ് നമുക്ക് കൊമേഴ്സ്യൽ ഗ്യാസാണ്, അത് 2000 സംതിങ് ആണ്. നമുക്ക് 2 ദിവസമാണ് ഒരു കുറ്റി ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. ഒരാഴ്ചയിൽ നമുക്ക് ആ 3 കുറ്റിയിലധികം 6,500 രൂപയാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് കൊടുത്തിരിക്കുന്നത്. സുജാത ടീച്ചർക്കും ഷീല ടീച്ചർക്കും 1,500-ലേറെ കുഞ്ഞുങ്ങളുണ്ട് ഈ സ്കൂളിൽ. കേരളത്തിലെ പല സ്കൂളുകളിലും സമാനമാണ് സാഹചര്യം. നവംബർ മാസം പദ്ധതി തള്ളി നീക്കിയത് 75,000 അധ്യാപകർ കയ്യിൽ നിന്ന് ചിലവഴിച്ചാണ്. നമുക്ക് ഇപ്രാവശ്യം സർക്കാർ അനുവദിച്ചത് 1,06,000 രൂപയാണ്. പക്ഷേ നമുക്ക് 1,71,000 രൂപയാണ് നമുക്ക് നമ്മുടെ ചെലവ്. നമുക്ക് 65,000 രൂപയോളം നമ്മൾ അഡ്വാൻസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. അതിപ്പോൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തത് നമ്മുടെ HM അഡ്വാൻസും ടീച്ചേഴ്സിൻ്റെ ഒരു ഫണ്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ. പക്ഷേ എല്ലാ മാസവും നമുക്ക് അങ്ങനെ തരണം ചെയ്യാൻ വളരെയധികം പ്രയാസമാണ്. കുഞ്ഞുങ്ങളുടെ പാലും മുട്ടയും വെട്ടിക്കുറച്ച സങ്കടത്തിലാണ് ഷീല ടീച്ചർ. ഇന്നലെ ഒരു മെസ്സേജ് വന്നു, അതായത് 3 ദിവസം വരുമ്പോൾ 2 പാലും 1 മുട്ടയും 150 മില്ലി 1 ദിവസം കൊടുക്കണം ഒരു കുട്ടിക്ക്. അപ്പം 300 മില്ലി ആകും. അപ്പം ഇന്നലെ മെസ്സേജ് വന്നത് ഒരു കുട്ടിക്ക് 150 മില്ലി മതി. പറഞ്ഞു എച്ച നിവർത്തികേടാണ് അത് പറയാനുള്ള കാരണം. അതുകൊണ്ട് ഇന്ന് പാല് കൊടുക്കേണ്ട ദിവസം മരുന്ന് നമ്മൾ കൊടുത്തില്ല. 150 കുട്ടികൾ വരെയുള്ള സ്കൂളുകൾക്ക് ഒരു കുട്ടിയുടെ ഭക്ഷണ ചിലവിനായി ദിവസേന സർക്കാർ നൽകുന്നത് 8 രൂപയാണ്. 150 മുകളിൽ 7, 350 മേൽ 6 രൂപയുമായി അത് ചുരുങ്ങും. കോവിഡ് കാലത്തെ ബാച്ച് തിരിച്ചുള്ള ക്ലാസ് ആയതിനാൽ ചിലവ് 2 മടങ്ങാണ്. തട്ടിയും മുട്ടിയും ഡിസംബർ വരെ എത്തിച്ചു. ഇനി എങ്ങനെയെന്ന് ഓർക്കുമ്പോൾ ഇവരുടെ കണ്ണുകളിൽ ആശങ്ക നിറയുകയാണ്. വിശക്കുന്ന മുഖങ്ങൾ ആദ്യമെത്തുക ഈ അധ്യാപകരുടെ മുന്നിലേക്കാണ്. പാചകവാതകത്തിന്റെയും ഭക്ഷണ ഉൽപ്പന്നങ്ങളുടെയും വില വർധനവ് പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ വയറ്റത്തടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണ്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുകയാണ് നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങൾ. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ നിന്നും
ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18. കൊല്ലത്ത് സർക്കാർ ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് ആരോഗ്യവകുപ്പ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സംഘം ചികിത്സാ പിഴവ് ഉണ്ടായോ എന്ന കാര്യം പരിശോധിക്കും. നവജാത ശിശുവിനെ തിടുക്കത്തിൽ ഡിസ്ചാർജ് ചെയ്ത സംഭവത്തിൽ ആശുപത്രി സൂപ്രണ്ട് ഇന്ന് DMO റിപ്പോർട്ട് സമർപ്പിക്കണം. തൃക്കോവിൽവട്ടം സ്വദേശി ചാന്ദനയാണ് കഴിഞ്ഞ ദിവസം പ്രസവ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള അമിത രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള സർക്കാർ ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ. രക്തസ്രാവമുണ്ടായി ഏറെ നേരം കഴിഞ്ഞിട്ടും ചികിത്സ നൽകിയില്ലെന്ന ഗുരുതര ആരോപണമാണ് ഉയരുന്നത്. ജൂനിയർ ഡോക്ടർമാരാണ് ശസ്ത്രക്രിയ നടത്തിയതെന്നും യുവതിയുടെ ബന്ധുക്കൾ ആരോപിച്ചു. സംഭവത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരടങ്ങുന്ന സംഘം അന്വേഷണം നടത്തും. പീഡിയാട്രിക്, ഗൈനക്, ജനറൽ മെഡിസിൻ, അനസ്തേഷ്യ വിഭാഗത്തിലെ മുതിർന്ന ഡോക്ടർമാരാണ് അന്വേഷണം നടത്തുക. നവജാത ശിശുവിനെ തിടുക്കത്തിൽ ഡിസ്ചാർജ് ചെയ്ത സംഭവത്തിലും ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് തേടി. ആശുപത്രി സൂപ്രണ്ട് ഇന്ന് തന്നെ DMO റിപ്പോർട്ട് നൽകണം. അന്വേഷണം ആവശ്യപ്പെട്ട് തൃക്കോവിൽവട്ടം പഞ്ചായത്ത് അംഗങ്ങൾ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ സമരം ചെയ്തിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിലാണ് സമരം അവസാനിപ്പിച്ചത്. ന്യൂസ് 18 കൊല്ലം. വടകര താലൂക്ക് ഓഫീസ് കെട്ടിടത്തിലെ അഗ്നിബാധയിലെ ദുരൂഹത കണ്ടെത്താൻ സമഗ്ര അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ. സംഭവത്തിൽ അട്ടിമറി സാധ്യത ഉൾപ്പെടെ അന്വേഷിക്കാനാണ് തീരുമാനം. അതേസമയം തീപിടുത്തത്തിൽ ഫയലുകൾ നഷ്ടപ്പെട്ടവർക്ക് അദാലത്ത് നടത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. ദേശീയപാത ലാൻഡ് അക്വിസിഷൻ ഓഫീസ് കെട്ടിടത്തിൽ രണ്ടു ദിവസം മുമ്പുണ്ടായ തീപിടുത്തം, ടോയ്ലറ്റ് ക്ലോസറ്റ് തകർന്നത്, ചുവരിലെ കന്നഡ എഴുത്ത് തുടങ്ങി കുറച്ചു ദിവസങ്ങളായി നടന്ന അസ്വാഭാവിക സംഭവങ്ങൾക്ക് ശേഷമാണ് ഇന്നലെ താലൂക്ക് ഓഫീസിൽ വൻ അഗ്നിബാധയുണ്ടായത്. ഈ സംഭവത്തിൽ ജീവനക്കാർ പരാതി നൽകിയിരുന്നുവെങ്കിലും പോലീസ് ഗൌരവത്തിലെടുത്തില്ലെന്ന ആക്ഷേപമുണ്ട്. കോടതി ഉൾപ്പെടെയുള്ള കോംപ്ലക്സിൽ CCTVയോ സുരക്ഷാ ജീവനക്കാരോ ഇല്ല. ഇതോടെയാണ് സംഭവത്തിൽ ദുരൂഹതയും അട്ടിമറി സാധ്യതയും സംശയിക്കുന്നത്. ടോയ്ലറ്റ് കെട്ടിടം പോലീസ് സീൽ ചെയ്തു. സംഭവം പോലീസും KCBയും റവന്യൂ വകുപ്പും അന്വേഷിക്കുമെന്ന് മന്ത്രി കെ രാജൻ. പ്രാഥമിക അന്വേഷണം, പ്രാഥമിക വിവരം കിട്ടിക്കഴിഞ്ഞ ഉടനെ ആവശ്യമായിട്ടുള്ള അന്വേഷണത്തിന് നിർദ്ദേശം നൽകും. സമഗ്രമായിട്ടുള്ള അന്വേഷണമായിരിക്കും വേണ്ടി വരിക. ഫയലുകൾ കത്തിനശിച്ച സംഭവത്തിൽ പൊതുജനങ്ങൾ ആശങ്കപ്പെടേണ്ടെന്ന് മന്ത്രി അറിയിച്ചു. തിങ്കളാഴ്ച മുതൽ പുതുതായി ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കും. താലൂക്ക് വില്ലേജ് തലത്തിൽ പ്രളയകാലത്തേതുപോലെ അദാലത്ത് നടത്തും. തിങ്കളാഴ്ച മുതൽ ട്രഷറി ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ താൽക്കാലികമായി താലൂക്ക് ഓഫീസ് പ്രവർത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു. നേരത്തെ ഉണ്ടായ തീപിടുത്തവും അന്വേഷണ പരിധിയിൽപ്പെടും. KCBയുടെ പ്രാഥമിക അന്വേഷണത്തിൽ ഷോർട്ട് സർക്യൂട്ടല്ല ഇന്നലെ ഉണ്ടായ തീപിടുത്തത്തിന് കാരണമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ രണ്ടു ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ ജില്ലാ കലക്ടറും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ന്യൂസ് 18 കോഴിക്കോട്. രാജ്യത്തുടനീളമുള്ള ഹൈക്കോടതികളിൽ 56 ലക്ഷത്തിലധികം കേസുകൾ കെട്ടിക്കിടക്കുന്നതായി കേന്ദ്ര സർക്കാർ. ലോക്സഭയിൽ കേന്ദ്ര സർക്കാർ നൽകിയ കണക്കാണിത്. കേരളത്തിൽ പരിഹാരം കാണാനുള്ളത് 213,176 കേസുകളാണ്. കേന്ദ്ര സർക്കാരിന്റെ കണക്ക് പ്രകാരം രാജ്യത്തുടനീളമുള്ള ഹൈക്കോടതികളിൽ 56,40,641 കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. ഇതിൽ 40,81,024 സിവിൽ കേസുകളും 15,59,617 ക്രിമിനൽ കേസുകളും ഉൾപ്പെടും. അലഹബാദ് ഹൈക്കോടതിയിലാണ് ഏറ്റവും അധികം കേസുകൾ, 8,01,013 കേസുകൾ. ഇതിൽ 417,768 സിവിൽ കേസുകളും 383,245 ക്രിമിനൽ കേസുകളും ഉൾപ്പെടുന്നു. മദ്രാസ് ഹൈക്കോടതിയിൽ 578,571 കേസുകളും രാജസ്ഥാൻ ഹൈക്കോടതിയിൽ 574,452 കേസുകളും ഉണ്ട്. ബോംബെ ഹൈക്കോടതിയിൽ വിധി കാത്തിരിക്കുന്നത് 563,810 കേസുകളാണ്. സിക്കിം കോടതിയിലാണ് ഏറ്റവും കുറച്ച് കേസുകൾ ഉള്ളത്. 155 സിവിൽ, 33 ക്രിമിനൽ എന്നിങ്ങനെ ആകെയുള്ളത് 188 കേസുകൾ മാത്രം. കേരള ഹൈക്കോടതിയിൽ കെട്ടിക്കിടക്കുന്നത് 213,176 കേസുകളാണ്. ഇതിൽ 170,016 സിവിൽ കേസുകളും 43,160 ക്രിമിനൽ കേസുകളുമാണ് ഉള്ളത്. ന്യൂസ് 18 ഡൽഹി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസ് നേതാക്കളും ഉത്തർപ്രദേശിൽ സജീവമാകുന്നു. വിലക്കയറ്റത്തിനും കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കുമെതിരെ യുപിയിൽ രാഹുൽഗാന്ധിയുടെ നേതൃത്വത്തിൽ പദയാത്രയും മഹാറാലിയും നടക്കും. കേന്ദ്ര പദ്ധതികൾ കൊണ്ട് മുഖം മിനുക്കി ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന BJPക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാനാണ് കോൺഗ്രസ് ശ്രമം. വിലക്കയറ്റത്തിനും കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കും എതിരെ യുപിയിൽ രാഹുൽഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ന് പദയാത്രയും മഹാറാലിയും നടക്കും. ജഗദീഷ്പൂർ രാംലീല മൈതാനത്ത് നിന്ന് അമേഠിയിലെ ഹരിമോവിലേക്ക് 7 കിലോമീറ്റർ മാർച്ച് നടത്തും. രാവിലെ 11 മണിക്കാണ് മാർച്ച് ആരംഭിക്കുക.
AICC ജനറൽ സെക്രട്ടറി പ്രിയങ്കാ ഗാന്ധിയും ഒപ്പമുണ്ടാകും. ഇരുവരും ഹരിമോവിൽ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യും. ലഖിംപൂർ കർഷക കൊലപാതകത്തിൽ കേന്ദ്രമന്ത്രി അജയ് മിശ്രയെ പുറത്താക്കണമെന്ന ആവശ്യം യോഗത്തിൽ ആവർത്തിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം രണ്ടാം തവണയാണ് രാഹുൽ ഗാന്ധി അമേഠിയിൽ എത്തുന്നത്. കൈവിട്ട കോട്ടയിൽ നിന്ന് തന്നെ യു പി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിടാനാണ് തീരുമാനം. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരും ദിവസങ്ങളിലും യു പിയിലെത്തും. ഷാജഹാൻപൂരിൽ ഗംഗാ എക്സ്പ്രസ് വേയുടെ തറക്കല്ലിടിൽ കാൺപൂർ മെട്രോ ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള പരിപാടികൾക്കാണ് പ്രധാനമന്ത്രി എത്തുന്നത്. ന്യൂസ് 18 ഡൽഹി. രണ്ട് ദിവസത്തെ CPM പോളിറ്റ് ബ്യൂറോ യോഗം ഇന്ന് ഡൽഹിയിൽ ആരംഭിക്കും. രാഷ്ട്രീയ കോൺഗ്രസിൽ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട രാഷ്ട്രീയ പ്രമേയമാണ് പ്രധാന അജണ്ട. നേരത്തെ നടന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ രാഷ്ട്രീയ പ്രമേയത്തിന്റെ രൂപരേഖ അംഗീകരിച്ചിരുന്നു. രാഷ്ട്രീയ പ്രമേയത്തിന് പുറമെ രാജ്യത്തെ പൊതു രാഷ്ട്രീയ സാഹചര്യം, അവശ്യവസ്തുക്കളുടെ വിലക്കയറ്റം ഉൾപ്പെടെയുള്ളവയും യോഗത്തിൽ ചർച്ചയാകും. കർഷക സമരം വിജയിച്ച പശ്ചാത്തലവും ലഖിംപൂർ കർഷക കൊലപാതകവും പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ ചർച്ചയ്ക്ക് വരും. സ്ത്രീകളുടെ വിവാഹപ്രായം 18 നിന്ന് 21 ഉയർത്താനുള്ള കേന്ദ്ര നീക്കം സംബന്ധിച്ചും ചർച്ച നടന്നേക്കും. മെട്രോമാൻ ഇ ശ്രീധരനെ പൊന്നാനിയിലെ വീട്ടിലെത്തി സന്ദർശിച്ച BJP അധ്യക്ഷൻ KSുരേന്ദ്രൻ. BJPക്കൊപ്പം ഇ ശ്രീധരൻ സജീവമായി ഉണ്ടെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം KSുരേന്ദ്രൻ പറഞ്ഞു. BJPയിൽ പ്രതീക്ഷയുണ്ട് എന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇ ശ്രീധരന്റെ പ്രതികരണം. സജീവ രാഷ്ട്രീയത്തിൽ ഇനിയില്ലെന്ന് മെട്രോമാൻ ഇ ശ്രീധരൻ വ്യക്തമാക്കിയതിന് പിന്നാലെയായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ KSുരേന്ദ്രന്റെ സന്ദർശനം. ഇ ശ്രീധരന്റെ നിലപാട് BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെ ആയുധമാക്കാൻ ഒരു വിഭാഗം നീക്കം തുടങ്ങിയിരുന്നു. പൊന്നാനിയിലെ ഇ ശ്രീധരന്റെ വസതിയിലെ കൂടിക്കാഴ്ച 3/4 മണിക്കൂറിലധികം നീണ്ടു. സജീവ പ്രവർത്തനങ്ങളിൽ നിന്ന് മാത്രമേ അദ്ദേഹം മാറുന്നുള്ളൂ എന്നും BJPക്കൊപ്പം ശിഷ്ടകാലവും ശ്രീധരൻ ഉണ്ടാകുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഇ ശ്രീധരന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുള്ള തിരുത്തലുകൾ പാർട്ടിയിൽ നടന്നുവരികയാണെന്നും സുരേന്ദ്രൻ. ഇ ശ്രീധരൻ സാറിനെ പോലുള്ള മഹാനായിട്ടുള്ള ഒരു വ്യക്തി, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ശിഷ്ടകാലം കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ അദ്ദേഹം ചെയ്യും. അദ്ദേഹം പാർട്ടിയുടെ ദേശീയ നിർവാഹ സമിതി അംഗമാണ്. ആ നിർവാഹ സമിതി അംഗം എന്നുള്ള നിലയിൽ അദ്ദേഹം തുടരുകയാണ്. അദ്ദേഹം BJP നേതാവാണ്. പക്ഷേ സാധാരണ പ്രവർത്തകരെ പോലെ എല്ലാ ദിവസവും ദൈനംദിന പരിപാടികളിലും സമരങ്ങളിലൊന്നും വരാൻ അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യവും ശാരീരികമായിട്ടുള്ള അവശതകളും ആണ് അനുവദിക്കാത്തത്. പൂർണ്ണമായിട്ടും അദ്ദേഹം BJPയോടൊപ്പമാണ്. അദ്ദേഹത്തിൻ്റെ സേവനം ഇനിയും പാർട്ടിക്ക് ലഭിക്കും എന്ന് തന്നെയാണ് എനിക്ക് ബോധ്യമായിട്ടുള്ളത്. BJPയിൽ പ്രതീക്ഷയുണ്ടെന്നായിരുന്നു ഈ ശ്രീധരന്റെ പ്രതികരണം. അങ്ങനെയുള്ള ചർച്ചയുണ്ടായിട്ടില്ല. അതിനെനിക്ക് വിജയപ്പെട വരുന്നതാണ്. ഞാൻ ഒന്നും കോഴിക്കോട് എത്തേണ്ടതല്ലേ. എപ്പോൾ വന്നാലും ചായ കുടിച്ചു അദ്ദേഹം പോകുമ്പോൾ അല്ലെങ്കിൽ പട്ടണങ്ങളിലേക്ക് പോകും. തിരുത്തലുകൾ ഉണ്ടായാലേ BJP രക്ഷപ്പെടുമെന്നാണ് സാർ ഇന്നലെ പറഞ്ഞത്. അപ്പോൾ സാറിന്റെ നിർദ്ദേശം അറിഞ്ഞ ആവശ്യമായ തിരുത്തലുണ്ടാക്കുമെന്ന് സുരേന്ദ്രനും പറയുന്നു. ആ നിലയിൽ പ്രതീക്ഷയുണ്ടോ? തീർച്ചയായിട്ടും. BJP ജില്ലാ അധ്യക്ഷൻ രവി തേലത്ത്, ബി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ എന്നിവരും KSുരേന്ദ്രനൊപ്പം ഉണ്ടായിരുന്നു. ന്യൂസ് 18 മലപ്പുറം. മോർണിംഗ് ന്യൂസ് പൂർത്തിയാകുന്നു. നമസ്കാരം.